ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നെല്ലിക്ക വൈൻ ആട്ടോ ഉണ്ടാക്കുന്നത്. നെല്ലിക്ക വൈൻ ഉണ്ടാക്കാനായിട്ട് 2 കിലോ നെല്ലിക്ക കഴുകി തുടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടി, വെല്ലം ഇത് ചേർത്താണ് നമ്മൾ നെല്ലിക്ക വൈൻ ഉണ്ടാക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഇത് ചേർത്ത് ഇട്ട് വെച്ച വൈൻ ഉണ്ട്, അത് എടുക്കുക ആദ്യം. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് വെച്ചിട്ട് 5-6 മാസമായി കേട്ടോ. നെല്ലിക്കയും മഞ്ഞൾപ്പൊടിയും വെല്ലവും ചേർത്ത് ഇട്ടതാണ്. ഇത് നമുക്ക് അരിച്ചെടുത്ത് എങ്ങനെ ഇടുന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇട്ട് വെച്ചിരുന്ന നെല്ലിക്ക എടുത്തു കേട്ടോ. ഇതിന് കുറച്ച് നേരം മാറ്റി വെച്ച് അതിൻ്റെ മട്ടിയൊക്കെ ഊറ് അടിയിലേക്ക് പോയിട്ട് നല്ല പ്യൂറായിട്ട് വരുന്നവരെ എടുത്ത് വയ്ക്കാം. നമ്മൾ അരിച്ചെടുത്ത് വെച്ച ജ്യൂസ് മട്ടി ഊറാൻ വെച്ചത് ഒഴിച്ചു എടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിക്കാം. ഇത് കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനും പിന്നെ ബ്ലഡ് ഷുഗർ കുറയ്ക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു തട്ട് നെല്ലിക്ക ഇടും നമ്മൾ ആദ്യം. അത് കഴിഞ്ഞിട്ട് ഒരു തട്ട് വെല്ലം ഇടും. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മഞ്ഞൾപ്പൊടി തൂടും കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുന്നത് അണുക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ, ഇത് മാത്രമേ ഇടുന്നുള്ളൂ. ഇനി നമ്മളിത് അടച്ച് 3-4 മാസം വെക്കട്ടെ. നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ അതിൽ നേരത്തെ വെച്ചതിൽ വെള്ളം ഒഴിച്ചിരുന്നില്ല. അപ്പോൾ കണ്ടില്ലേ ജ്യൂസ് വൈന് കിട്ടിയത്. ഇതുപോലെയാണ് ഇവിടെ നെല്ലിക്ക വൈൻ ഉണ്ടാക്കുന്നത്. നമുക്കിത് അടച്ച് എടുത്ത് വയ്ക്കാം. 3-4 മാസം വെച്ചാൽ അതിൻ്റെ നീരൊക്കെ ഇറങ്ങി നല്ല വൈൻ കിട്ടും നമുക്ക്.